Hello, gents. Welcome to Mehanuf. Geography, first chapter. Season and time. That's why I'm here. What are the factors that influence the occurrence of seasons? അതായത് ഋതുഭേദങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തെല്ലാം നമുക്കറിയാം ഭൂമിയിൽ സീസൺസ് അതായത് ഋതുഭേദങ്ങൾ അനുഭവപ്പെടാൻ പല ഘടകങ്ങൾ സഹായിക്കുന്നുണ്ട് ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നാല് ഘടകങ്ങളാണ് ഈ നാല് ഘടകങ്ങളാണ് നിങ്ങൾ ഇവിടെ എഴുതി വെക്കേണ്ടത് മിക്കവാറും 3 മാർക്കിനോ അല്ലെങ്കിൽ 4 മാർക്കിനോ നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം വരും അപ്പോൾ എഴുതേണ്ട ഉത്തരം ദാ പിടിച്ചോളി ഒന്നാമത്തെ പോയിന്റ് റെവല്യൂഷൻ അഥവാ പരിക്രമണം രണ്ടാമത്തെ പോയിന്റ് ടിൽറ്റ് ഓഫ് ദ എർത്ത്സ് ആക്സിസ് അതായത് അച്ചുതണ്ടിന്റെ ചെരിവ് അറിയാലോ ഭൂമിയുടെ അച്ചുതണ്ടിന് 23.5 ഡിഗ്രി ചെരിവുണ്ട് നമ്മളെ ലാലേട്ടനെ പോലെ പിന്നെ മൂന്നാമത്തെ പോയിന്റ് അപ്പേറന്റ് മൂവ്മെന്റ് ഓഫ് ദ സൺ അതായത് സൂര്യന്റെ അയനം നോർത്ത് ഹെമിസ്ഫിയറിലേക്കും സദേൺ ഹെമിസ്ഫിയറിലേക്കുള്ള സൂര്യന്റെ സ്ഥാനമാറ്റം അതിനാണ് നമ്മൾ അയനം അല്ലെങ്കിൽ അപ്പേറന്റ് മൂവ്മെന്റ് എന്ന് പറയാം അപ്പൊ മൂന്നാമത്തെ പോയിന്റ് അപ്പേറന്റ് മൂവ്മെന്റ് ഓഫ് സൺ സൂര്യന്റെ അയനം ലാസ്റ്റ് പോയിന്റ് പാരലലിസം ഓഫ് എർത്ത്സ് ആക്സിസ് അതായത് അച്ചുതണ്ടിന്റെ സമാന്തരത ഭൂമി ഇങ്ങനെ വട്ടത്ത് കറങ്ങുന്ന സമയത്ത് ഫുൾ ടൈം മൂപ്പർ ഇങ്ങനെ ലാലേട്ടന്റെ മാതിരി ചെരിഞ്ഞുകൊണ്ടാണ് കറങ്ങുന്നത് അപ്പൊ ഇങ്ങനെ ഒരേ ചെരിവ് അതായത് 23.5 ഡിഗ്രി ചെരിവ് ഇങ്ങനെ കംപ്ലീറ്റ് റെവല്യൂഷനിൽ ഒരു കംപ്ലീറ്റ് പരിക്രമണത്തിലും ഭൂമി ഇങ്ങനെ നിലനിർത്തുന്നുണ്ട് ഇങ്ങനെ ഭൂമി ഒരു കംപ്ലീറ്റ് റെവല്യൂഷന്റെ സമയത്ത് ഈ ഒരു ചെരിവ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ പാരലലിസം ഓഫ് എർത്ത്സ് ആക്സിസ് എന്ന് പറയാം ഇതും സീസൺ ഉണ്ടാവാനുള്ള ഒരു കാരണമാണ് ഇനി രണ്ടാമത്തെ ചോദ്യം ഈ ചോദ്യം പല രീതിയിൽ നിങ്ങൾക്ക് ചോദിക്കും എന്തായാലും ഞാൻ ഒരു വേഷം പറഞ്ഞുതരാം ആദ്യം അതായത് ഫൈൻഡ് ദ ഇമ്പോർട്ടൻസ് ഓഫ് ദ ഫോളോയിങ് ഡേയ്സ് അതായത് താഴെ പറയുന്ന ദിവസങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്താൻ പറയും എന്നിട്ട് താഴെ നിങ്ങൾക്ക് ABCD ഇട്ടിട്ടോ അല്ലെങ്കിൽ പോയിന്റ് ഇട്ടിട്ടോ 4 ഡേറ്റുകൾ തരും ഏതൊക്കെയാ 4 ഡേറ്റുകൾ എന്നറിയോ ഒന്നാമത്തത് മാർച്ച് 21 രണ്ടാമത്തത് സെപ്റ്റംബർ 23 മൂന്നാമത്തത് ജൂൺ 21 നാലാമത്തത് ഡിസംബർ 22 മാസവും തീയതിയൊക്കെ കണ്ടിട്ട് ഇത് വിദ്യാഭ്യാസ മന്ത്രിന്റെയും മൂപ്പര കുടുംബക്കാരിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെന്നൊന്നും വിചാരിക്കേണ്ട മച്ചാനെ ഇത് സീസണുമായി ബന്ധപ്പെട്ട ചില ഡേറ്റുകളാണ് ഇതിൽ ഓരോ ഡേറ്റിനും അതിന്റേതായ ഇമ്പോർട്ടൻസും ഓരോ ഡേറ്റിനും അതിന്റേതായ പേരുകളും ഉണ്ട് അപ്പൊ നമുക്കിതിൽ ഓരോന്നോരോന്നായിട്ടൊന്ന് മനസ്സിലാക്കാം ആദ്യം മാർച്ച് 21 സെപ്റ്റംബർ 23 ഇവന്മാർ രണ്ടും ഒരൊറ്റ സെറ്റാണ് അതുകൊണ്ട് ഒന്നിച്ച് പറഞ്ഞാൽ മതി ഈ രണ്ട് ഡേയ്സിനും കൂടി നമ്മൾ വിളിക്കുന്ന പേരാണ് ഇക്വിനോക്സിസ് അതായത് മലയാളത്തിൽ വിഷുവങ്ങൾ അതല്ലെങ്കിൽ സമരാത്രങ്ങൾ എന്ന് പറയും എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്നറിയോ അതായത് എല്ലാ വർഷവും മാർച്ച് 21 സെപ്റ്റംബർ 23 മാസങ്ങളിൽ നമ്മളെ സൂര്യേട്ടൻ ഉണ്ടല്ലോ സൂര്യേട്ടൻ ഈ സൂര്യേട്ടൻ കൃത്യമായിട്ട് നമ്മുടെ ഇക്വേറ്റർ എന്ന് പറഞ്ഞാൽ ഭൂമധ്യരേഖ ഭൂമിയുടെ സെന്ററിലൂടെ പോകുന്ന 0 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് അല്ലെ 0 ഡിഗ്രി അക്ഷാംശ രേഖ പറയുന്ന പേരാണ് ഭൂമധ്യരേഖ ഈ ലാറ്റിറ്റ്യൂഡിന്റെ മണ്ടത്തിൽ ഇങ്ങനെ കുത്തനെ പ്രകാശിക്കും അതായത് ഭൂമിയുടെ സെന്ററിൽ കുത്തനെ സൂര്യൻ ഇങ്ങനെ പ്രകാശിക്കുന്ന ആ സമയമാണ് മാർച്ച് 21 സെപ്റ്റംബർ 23 അപ്പൊ ഭൂമിന്റെ കറക്റ്റ് മണ്ടയിൽ ഇങ്ങനെ കൃത്യമായിട്ട് സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും ഒരേപോലത്തെ വെളിച്ചെത്തൂലേ അബീബേ ഇതന്നെയാണ് ഈ വിഷുവങ്ങൾ അല്ലെങ്കിൽ ഇക്വിനോക്സിസ് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ സൺറൈസ് ഫോൾ വെർട്ടിക്കലി ഓൺ ഇക്വേറ്റർ അതായത് സൂര്യരശ്മികള് കുത്തനെ ഭൂമധ്യരേഖയിൽ പതിക്കുകയാണ് ആ സമയത്ത് ഭൂമിയിൽ എല്ലായിടത്തും ഒരേ അളവിലുള്ള രാത്രിയും പകലും അനുഭവപ്പെടും അതായത് ഈക്വൽ എമൗണ്ട് ഓഫ് ഡേ ആൻഡ് നൈറ്റ് ഒക്കർ ഇൻ ബോത്ത് ഹെമിസ്ഫിയർ ഏതൊക്കെയാ രണ്ട് ഹെമിസ്ഫിയർ ഉള്ളത് നോർത്ത് ഹെമിസ്ഫിയറും സദേൺ ഹെമിസ്ഫിയറും അതായത് ഉത്തരാർദ്ധഗോളവും ദക്ഷിണാർദ്ധഗോളവും അപ്പൊ ഈ രണ്ട് ഹെമിസ്ഫിയറിലും അതായത് രണ്ട് അർദ്ധഗോളങ്ങളിലും ഒരേ അളവിലുള്ള ഡേ ആൻഡ് നൈറ്റ് അനുഭവപ്പെടുന്ന ദിവസമാണ് ഈ ഒരു മാർച്ച് 21 സെപ്റ്റംബർ 23 അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങളെ നമ്മൾ സമരാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ സമമായ രാത്രിയും പകലും എന്നാണ് അർത്ഥം അല്ലെ അതേപോലെ ഇക്വിനോക്സിസ് ഈക്വൽ നോക്സിസ് എന്ന് പറഞ്ഞാൽ ഒരേ പോലത്തെ ഡേയും നൈറ്റും മനസ്സിലായില്ല ആ പേരുകൾ ഓർത്താൽ അത് ഈക്വൽ അതേപോലെ സമം ആ പേരുകൾ ഓർത്താൽ തന്നെ ഈ രണ്ട് ഡേറ്റും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഒരേ അളവിലുള്ള രാത്രിയും പകലും അനുഭവപ്പെടുന്ന ദിവസങ്ങൾ മനസ്സിലായല്ലോ ഇനി നമുക്ക് അടുത്ത ഡേറ്റിലേക്ക് പോവാം ഏതാ ജൂൺ 21 ജൂൺ 21 പ്രത്യേകത എന്തറിയോ ജൂൺ 21 ആവുമ്പോ നമ്മളെ സൂര്യേട്ടൻ ഇങ്ങനെ നീങ്ങി നോർത്ത് ഹെമിസ്ഫിയറിൽ എത്തും അതായത് ഉത്തരാർദ്ധ ഗോളത്തില് നമ്മളെ ഭൂമിക്കാകെ 23 ഡിഗ്രിയിലെ ചെരിവുള്ളൂ അതുകൊണ്ട് സൂര്യേട്ടൻ പോയി അവസാനം എവിടെ വരെ എത്തുള്ളൂ ഈ 23 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് വരെ എത്തുള്ളൂ നോർത്ത് ഹെമിസ്ഫിയർ അതായത് ഉത്തരാർദ്ധ ഗോളത്തിലുള്ള ഈ 23.5 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് നമ്മളൊരു പേര് പറഞ്ഞില്ലേ സുഹൃത്തെ ഏതാണ് 23 ഡിഗ്രി അക്ഷാംശ രേഖന്റെ പേരാണ് ഉത്തരായന രേഖ അല്ലെങ്കിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ അല്ലെ ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മണ്ടക്കാണ് ജൂൺ 21 നമ്മളെ സൂര്യൻ ഉദിക്കുക
അപ്പൊ ആ സമയത്ത് എവിടെയായിരിക്കും മക്കളെ കൂടുതൽ പകലുണ്ടാവുക? സൂര്യൻ എവിടെയാണോ അവിടെയാണ് പകലുണ്ടാവുക. ലൈബോ എവിടെയാണോ അവിടെ ആരോഗ്യമുണ്ട് എന്ന് പറയില്ലേ. അതേപോലെ സൂര്യൻ ഏത് അർദ്ധഗോളത്തിലാണോ ഉദിക്കുന്നത് ആ അർദ്ധഗോളത്തിൽ പകലിന് ദൈർഘ്യം കൂടും. അതായത് ഡേ കൂടുതൽ ടൈം ഉണ്ടാവും അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും ജൂൺ 21 സൂര്യൻ നോർത്തേൺ ഹെമിസ്ഫിയറിലെ ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മണ്ടക്കാണ് ഉദിക്കുന്നത്, അതായത് ഉത്തരായന രേഖയിലാണ് ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസം ഇവിടെ ഉത്തരാർദ്ധഗോളത്തിൽ അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ എന്തായിരിക്കും പകലിന് ദൈർഘ്യം കൂടുതലായിരിക്കും. നോർത്തേൺ ഹെമിസ്ഫിയറിലെ പകലിന് ദൈർഘ്യം കൂടുതലാവുമ്പോ സദേൺ ഹെമിസ്ഫിയറിന്റെ അവസ്ഥ എന്തായിരിക്കും? പകലിന് ദൈർഘ്യം കുറവായിരിക്കും. കാരണം എന്താണ്? സൂര്യൻ ഒന്നല്ലുള്ളൂ അല്ലെ. മൂപ്പര് നോർത്ത് പോയി കിടന്നാൽ പിന്നെ സൗത്തിൽ വെളിച്ചം കൊടുക്കാൻ ആളുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ പകലിന് ദൈർഘ്യം കുറവായിരിക്കും. പക്ഷെ പകലിന് ദൈർഘ്യം കുറവായിരിക്കും, എന്തിന് ദൈർഘ്യം കൂടുതലായിരിക്കും? രാത്രിക്ക് ദൈർഘ്യം കൂടുതലായിരിക്കും അല്ലെ. പകല് കുറവാണെങ്കിൽ രാത്രി കൂടുതൽ ഉണ്ടാവുമല്ലോ. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത് December 22. അപ്പൊ December 22 എവിടെയായിരിക്കും ഇവിടെ സൂര്യൻ? എവിടെയായിരിക്കും? സദേൺ ഹെമിസ്ഫിയറിലെ. സദേൺ ഹെമിസ്ഫിയറിലെ 23.5 degree ലൈൻ എന്ത് പേരാ മക്കളെ പറയാ? എന്ത് പേരാ പറയാ? ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, അതായത് ദക്ഷിണായന രേഖ. അപ്പോ December 22 സൺറൈസ് ഫോൾസ് വെർട്ടിക്കലി ഓൺ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, അതായത് ദക്ഷിണായന രേഖയുടെ മുകളിൽ ലംബമായിട്ടായിരിക്കും സൂര്യൻ പതിക്കുക. അപ്പൊ എന്താ ഗുണം? ദക്ഷിണാർദ്ധഗോളത്തിൽ അതായത് സദേൺ ഹെമിസ്ഫിയറിൽ ഡേന്റെ അളവങ്ങട്ട് കൂടും. അതായത് ലോങ്ങർ ഡേ ഒക്കേഴ്സ് ഇൻ സദേൺ ഹെമിസ്ഫിയർ, അതേപോലെ തന്നെ ഷോർട്ടർ നൈറ്റ്സ് ഓൾസോ ഒക്കർ ഇൻ സദേൺ ഹെമിസ്ഫിയർ. ദൈർഘ്യം കുറഞ്ഞ രാത്രിയും അനുഭവപ്പെടുന്നു. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ നോർത്തൺ ഹെമിസ്ഫിയറിൽ ഉണ്ടാവുക? ഇതേ December 22 നോർത്തൺ ഹെമിസ്ഫിയറിൽ ഷോർട്ടർ ഡേയും ലോങ്ങർ നൈറ്റും അനുഭവപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ പകലിന് ദൈർഘ്യം കുറയുന്നു, രാത്രിക്ക് ദൈർഘ്യം കൂടുന്നു. ഈ പ്രത്യേകതകളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഇതിന് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഇനി ഈ ഡേയ്സിനൊക്കെ ഓരോ പേരുണ്ടല്ലോ. നേരത്തെ നമ്മൾ പറഞ്ഞു March 21 September 23 നമ്മൾ ഇക്വിനോക്സിസ് അല്ലെങ്കിൽ വിഷുവങ്ങൾ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ June 21 September 23 ഓരോ പേരുണ്ടാവില്ലേ? പേരുണ്ട്. എന്താ പേര്? June 21 പേരാണ് സമ്മർ സോൾസ്റ്റേസ്, December 22 പേരാണ് വിന്റർ സോൾസ്റ്റേസ്. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ? June 21 നമ്മുടെ നാട്ടില് വെയിലുണ്ടാവുക. കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർത്ത് ഹെമിസ്ഫിയറിലല്ലേ കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ചൂട് കിട്ടുക എപ്പോഴാ? ജൂണിലാണ്. കാരണം ജൂണിലാണ് സൂര്യൻ നമ്മുടെ നെഞ്ചത്തുണ്ടാവുക അല്ലെ. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ നോർത്ത് ഹെമിസ്ഫിയറിലേക്ക് വരുന്ന ഈ June 21 കാലഘട്ടമാണ് നമുക്ക് സമ്മർ സോൾസ്റ്റേസ് എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മ അയനാന്തം പറയും. ഈ ഗ്രീഷ്മം എന്ന് പറഞ്ഞാൽ തന്നെ ചൂട് അല്ലെങ്കിൽ ഉഷ്ണം എന്നാ പറയാം. അപ്പോ ഗ്രീഷ്മ അയനാന്തം അല്ലെങ്കിൽ സമ്മർ സോൾസ്റ്റേസ് ആണ് June 21. ഇനി December 22 സൂര്യൻ എവിടെയായിരിക്കും എന്ന് പറഞ്ഞത്? സദേൺ ഹെമിസ്ഫിയറിലായിരിക്കും. അപ്പൊ നമുക്ക് നല്ല തണുപ്പായിരിക്കൂലേ, കാരണം സൂര്യൻ താഴേക്ക് പോയി, സമാധാനായില്ലേ, സൂര്യൻ ഇല്ല നമ്മളടുത്ത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും. അപ്പൊ തണുപ്പിനെ നമ്മൾ വിന്റർ അല്ലെങ്കിൽ ശൈത്യം എന്നൊക്കെയാണ് പറയാം. അപ്പൊ സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് അതായത് സദേൺ ഹെമിസ്ഫിയറിലേക്ക് പോയിട്ടുള്ള ഈ ഒരു ഡേറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? വിന്റർ സോൾസ്റ്റേസ് അല്ലെങ്കിൽ ശൈത്യ അയനാന്തം എന്ന് പറയാം. അപ്പൊ എങ്ങനെയാ അതിനെ നോട്ട് ചെയ്ത? ആദ്യം തന്നെ ഈ ഓരോ ഡേറ്റിന്റെയും പേരുകൾ എഴുതണം. ഇക്വിനോക്സിസ്, സമ്മർ സോൾസ്റ്റേസ്, വിന്റർ സോൾസ്റ്റേസ് അല്ലെ. പിന്നെ ഇതിൽ ഓരോ ഡേറ്റിനും എന്താണ് സണ്ണിന്റെ പൊസിഷൻ എഴുതണം. ഒന്നിലെന്താണ്? സൺറൈസ് ഫോൾസ് വെർട്ടിക്കലി ഓൺ ഇക്വേറ്റർ, അതായത് ഭൂമധ്യരേഖയുടെ നേരെ മുകളിൽ ലംബമായി പതിക്കുന്നു. ഇനി വേറൊന്നിലെന്താണ്? സൺറൈസ് ഫോൾസ് വെർട്ടിക്കലി ഓൺ ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ഉത്തരായന രേഖയ്ക്ക് നേരെ മുകളിൽ സൂര്യൻ ഉദിക്കുന്നു. വേറൊന്നിലെ സൺറൈസ് ഫോൾസ് വെർട്ടിക്കലി ഓൺ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, ദക്ഷിണായന രേഖയിൽ ലംബമായി സൂര്യൻ ഉദിക്കുന്നു. ഇനി അടുത്തത് ഡേ ആൻഡ് നൈറ്റിന്റെ പ്രത്യേകത. March 21 September 23 പ്രത്യേകത എന്താ? ഈക്വൽ ഡേ ആൻഡ് നൈറ്റ് ഒക്കർ ബോത്ത് ഹെമിസ്ഫിയർ, രണ്ടർദ്ധഗോളങ്ങളിലും തുല്യ രാത്രിയും പകലും അനുഭവപ്പെടുന്നു. ഈ June 21 പ്രത്യേകത എന്താ? നോർത്തൺ ഹെമിസ്ഫിയറിൽ ലോങ്ങർ ഡേയും അതേപോലെ തന്നെ ഷോർട്ടർ നൈറ്റും അനുഭവപ്പെടുന്നു. സദേൺ ഹെമിസ്ഫിയറിൽ ഷോർട്ടർ ഡേയും ലോങ്ങർ നൈറ്റും അനുഭവപ്പെടുന്നു. ഈ December 22 സദേൺ ഹെമിസ്ഫിയറിൽ ലോങ്ങർ ഡേയും ഷോർട്ടർ നൈറ്റും അനുഭവപ്പെടുന്നു. നോർത്തൺ ഹെമിസ്ഫിയറിലെ നേരെ ഓപ്പോസിറ്റ് എന്നാണ് ലോങ്ങർ നൈറ്റും ഷോർട്ടർ ഡേയും അനുഭവപ്പെടുന്നു. അത് ശ്രദ്ധിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ 6 മാർക്കോ അല്ലെങ്കിൽ 4 മാർക്കിനോ എന്തായാലും. ഇനി മൂന്നാമത്തെ ചോദ്യം, ഗ്രീനിച്ച് ലൈൻ. ഗ്രീനിച്ച് ലൈനെ അടിസ്ഥാനമാക്കിയ ഒരു കുറിപ്പ് ഏതാണ്? ഈ ഗ്രീനിച്ച് ലൈൻ എന്ന് പറഞ്ഞാലും ഗ്രീനിച്ച് ടൈം എന്ന് പറഞ്ഞാലും നോട്ട് സെയിം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് മോഡൽ എക്സാമിന് ഗ്രീനിച്ച് ടൈമിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി 4 മാർക്കിന് ചോദ്യം ചോദിച്ചിരുന്നു. ഇതേ ഉത്തരം തന്നെയാണ് നിങ്ങൾ ഗ്രീനിച്ച് ലൈനിനെ കുറിച്ച് ചോദിച്ചാലും എഴുതേണ്ടത്. അപ്പൊ നിങ്ങളുടെ ടെസ്റ്റില് ഇതിന്റെ ഉത്തരം ഒരു പാരഗ്രാഫ് പോലെ കൊടുത്തിട്ടുണ്ട്. സബ് ടൈറ്റില് ഗ്രീനിച്ച് ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് സബ് ടൈറ്റിലായിട്ട് ഒരു പാരഗ്രാഫ് പോലെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ പാരഗ്രാഫിലുള്ള സെന്റൻസുകളൊക്കെ ഇങ്ങനെ പോയിന്റ് ആക്കിയിട്ട് എഴുതി വെച്ചാൽ മതി. ഇതിങ്ങനെ പാരഗ്രാഫായിട്ട് തന്നെ പരീക്ഷ എഴുതിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. പോയിന്റ് ആക്കി എഴുതി വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പൊ നമുക്ക് അതിൽ ഓരോ പോയിന്റ് ആയിട്ട് മനസ്സിലാക്കാം. ആദ്യം എന്താണ് ഗ്രീനിച്ച് മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീനിച്ച് ലൈൻ എന്ന് നോക്കാം. ഈ മെറിഡിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഞ്ചിറ്റ്യൂഡ് എന്നേ അർത്ഥമുള്ളൂ കേട്ടോ, അതായത് രേഖാംശം. അപ്പൊ എന്താണ് 0 degree ലോഞ്ചിറ്റ്യൂഡ് അഥവാ 0 degree രേഖാംശ രേഖ നമ്മൾ പറയുന്ന പേരാണ് ഗ്രീനിച്ച് മെറിഡിയൻ. ഇനി എന്തുകൊണ്ടാണ് ഇതിന് ഗ്രീനിച്ച് മെറിഡിയൻ എന്ന് പറയുന്നത്? അത് വേറൊന്നുകൊണ്ടല്ല, നമ്മുടെ ഇംഗ്ലണ്ട് പണ്ടത്തെ വലിയ സംഭവ രാജ്യമാണല്ലോ ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞാൽ. നമ്മള് ഗ്ലോബൽ ഈ 0 degree ലോഞ്ചിറ്റ്യൂഡ് ഇങ്ങനെ വട്ടത്തിൽ വരച്ച സമയത്ത് ഇത് കടന്നു പോകുന്ന രാജ്യങ്ങളെയൊക്കെ നോക്കി. അപ്പൊ അങ്ങനെ നോക്കിയപ്പം ഇത് കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം നമ്മളെ ഇംഗ്ലണ്ടാണ്.
ഇംഗ്ലണ്ടിൽ തന്നെ അവരുടെ വാന നിരീക്ഷണ കേന്ദ്രം വളരെ ഫേമസ് ആയിട്ടുള്ള റോയൽ ഒബ്സർവേറ്ററി എന്ന് പറയുന്ന ഈ ഒരു വാന നിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയാണ് ഈ ലൈൻ ഇങ്ങനെ കൃത്യമായിട്ട് കടന്നു പോകുന്നത്. അപ്പൊ തന്നെ സായിപ്പന്മാരെ ലൈനൊരു പേരിട്ട് ഗ്രീനിച്ച്. അപ്പൊ ഇംഗ്ലണ്ടിന്റെ ഈ ഒരു വാന നിരീക്ഷണ കേന്ദ്രമായിട്ടുള്ള റോയൽ ഒബ്സർവേറ്ററി സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ചിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ് ഈ ഒരു ലൈന് ഗ്രീനിച്ച് രേഖ എന്ന് പേര് വന്നത്. മനസ്സിലായല്ലോ? അപ്പൊ രണ്ട് പോയിന്റ് ആയില്ലേ. ഇനി അടുത്ത പോയിന്റ് ആയിട്ട് നമ്മൾ എഴുതേണ്ടത്, ലോകത്തിലുള്ള സകല രാജ്യങ്ങളും അവരുടെ ടൈം കണക്കാക്കുന്നത് ഈ ഒരു ഗ്രീനിച്ച് മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. മൂന്ന് പോയിന്റ് കിട്ടിയില്ലേ. അപ്പൊ ഇങ്ങനെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും, അതായത് ഭൂമിയിലുള്ള എല്ലാ രാജ്യങ്ങളും ടൈം കണക്കാക്കുന്നത് ഗ്രീനിച്ച് മെറിഡിയനെ അടിസ്ഥാനമാക്കിയതുകൊണ്ട് ഈ മെറിഡിയനെ നമ്മൾ പ്രൈം മെറിഡിയൻ എന്ന പേര് കൂടി വിളിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒറ്റ വാക്കിനൊക്കെ കുറെ സാധ്യതകളുണ്ട് കേട്ടോ. പ്രൈം മെറിഡിയൻ എന്നറിയപ്പെടുന്ന ലോഞ്ചിറ്റ്യൂഡ്, അതായത് പ്രൈം മെറിഡിയൻ എന്നറിയപ്പെടുന്ന രേഖാംശം ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ഗ്രീനിച്ച് മെറിഡിയനാണെന്ന് മറക്കണ്ട. ഇനി അടുത്ത പോയിന്റ്, ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി നമ്മൾ മൊത്തം ഭൂമിയെ, അതായത് ഈ ലോകത്തെ മുഴുവനായിട്ട് 24 ടൈം സോൺസ് സമയ മേഖലകളാക്കി തരംതിരിച്ചു. ഇതിൽ ഓരോ സമയ മേഖലയും തമ്മിൽ ഒരു മണിക്കൂറിന് ഡിഫറൻസ് ആണുള്ളത്. അതായത് ടോട്ടൽ 24 മണിക്കൂർ കൂടിയാലാണല്ലോ ഒരു ദിവസം എടുക്കുക. അപ്പൊ അങ്ങനെ ഗ്രീനിച്ച് മെറിഡിയനെ, ഈ പ്രൈം മെറിഡിയനെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ലോകത്തിന്റെ സമയ മേഖലകൾ എന്ത് ചെയ്തത്, കണക്കാക്കിയത്. അപ്പൊ ഇങ്ങനെ ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള 24 സോൺസിനെയാണ് നമ്മൾ ടൈം സോൺസ് അഥവാ സമയ മേഖലകൾ എന്ന് പറയുന്നത്. അത്ര പോയിന്റ് കിട്ടിയില്ലേ. ഇത്ര പോയിന്റ് മതി നിങ്ങൾക്ക് 4 മാർക്കിന്. അപ്പൊ ഇതങ്ങോട്ട് പഠിക്കുക. ഓക്കെ, നിങ്ങളുടെ ടെസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് പഠിച്ചാൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് പ്രധാനമായിട്ടും പഠിക്കാൻ മറ്റൊരു പോർഷൻ ആണ് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ, അതായത് റൈറ്റ് ദ ഫീച്ചർ ഓഫ് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അഥവാ അന്താരാഷ്ട്ര ദിനാംഗ രേഖയുടെ സവിശേഷതകൾ കണ്ടെത്തുക. എന്താ ഈ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ദിനാംഗ രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം വേറെ ഒന്നുമില്ല. ഈ ഗ്രീനിച്ച് മെറിഡിയൻ ഉണ്ടല്ലോ, നമ്മളെ പ്രൈം മെറിഡിയൻ ആയിട്ടുള്ള 0 ഡിഗ്രി, ഇതിങ്ങനെ പകുതി വരെ അല്ലല്ലോ. ഇതിന്റെ ബാക്കി പകുതിക്കാണ് നമ്മൾ എന്തെന്ന് പറയാ, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് പറയാ. കാരണം ഈ ലോഞ്ചിറ്റ്യൂഡുകൾ, രേഖാംശ രേഖകൾ പകുതി സർക്കിളാണ്, ഹാഫ് സർക്കിളാണ്. അപ്പൊ ഈ ഹാഫ് സർക്കിളിന്റെ ഒരു ഭാഗത്ത് 0 ഡിഗ്രിയാണ്, മറ്റേ ഭാഗത്ത് 180 ഡിഗ്രിയാണ്. അപ്പൊ ഈ 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ്, അതായത് 150 ഡിഗ്രി രേഖാംശ രേഖ നമ്മൾ പറയുന്ന പേരാണ് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ദിനാംഗ രേഖ. ഇതാണ് ആദ്യത്തെ പോയിന്റ്. ഇനി എന്തുകൊണ്ടാണ് ഇതിന് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അല്ലെങ്കിൽ ദിനാംഗ രേഖ എന്ന് പറയുന്നത്? വേറൊന്നുമല്ല, ഭൂമി ഇങ്ങനെ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടേക്കാണല്ലോ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഭൂമി ഇങ്ങനെ വട്ടത്ത് കറങ്ങണേനനുസരിച്ച് ഇമ്പളെ ടൈമിൽ ചെറുതായിട്ട് മാറ്റം വരുന്നില്ലേ. അപ്പൊ എന്താ പ്രശ്നം എന്നറിയോ, ഈ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് പറയുന്ന 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് ഉണ്ടല്ലോ ഈ രേഖാംശ രേഖ, ഈ രേഖാംശ രേഖന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആൾക്കാർ തമ്മിൽ ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങളെ ക്ലാസ് റൂമിന്റെ സെന്റർ കൂടിയാണ് ഈ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്നു പോണേന്ന് അങ്ങോട്ട് വിചാരിക്കും. അപ്പൊ എന്താ സംഭവിക്കുക, ഇപ്പുറത്ത് ഗേൾസും അപ്പുറത്ത് ബോയ്സും ആണല്ലോ സാധാരണ ഉണ്ടാവുക. അങ്ങനെ ആവുമ്പോ ഗേൾസിന് തിങ്കളാഴ്ച ആവുമ്പോൾ ബോയ്സിന് ചൊവ്വാഴ്ച ആവും, അതേപോലെ തന്നെ ബോയ്സിന് വെള്ളിയാഴ്ച ആവുമ്പോൾ ഗേൾസിന് വ്യാഴാഴ്ച ആവും. പ്രശ്നമല്ലേ? പ്രശ്നമാണ്. ഒരു ക്ലാസ് റൂമിനകത്ത് തന്നെ രണ്ടു പേർക്ക് 2 ദിവസം. പിന്നെ അക്ഷയ്കുമാർ മറ്റേ പടത്തിൽ വരുന്ന മാതിരി രണ്ടു ഭാഗത്തും കൂടി കാലിട്ട് നിന്നാലോ, നിങ്ങളെ വലത്തേക്കാല് തിങ്കളാഴ്ചയിലാണെങ്കിൽ ഇടത്തേക്കാല് ചൊവ്വാഴ്ചയില്. ഇത് ഭയങ്കര കുഴപ്പമില്ലേ മക്കളെ. മാഷ് പറയാണ് തിങ്കളാഴ്ച നിങ്ങൾക്ക് എക്സാം ഉണ്ട് എന്ന്. അപ്പൊ ഇവർക്ക് ഒരു തിങ്കളാഴ്ച ആവും, മറ്റവർക്ക് വേറൊരു തിങ്കളാഴ്ച ആവും. അപ്പൊ ഈ കുട്ടികൾ ചോദിക്കും, മാഷെ ഞങ്ങളെ തിങ്കളാഴ്ചയാണോ ഇവരെ തിങ്കളാഴ്ചയാണോ എന്ന്. പ്രശ്നമല്ലേ? പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇത് ബാധിക്കൂലേ? ബാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഈ മാപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാർ എന്താ ചെയ്തതെന്ന് അറിയോ, ഈ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അതായത് അന്താരാഷ്ട്ര ദിനാംഗ രേഖ മാത്രം നമ്മളെ മനുഷ്യന്മാർ കടന്നു പോവാത്ത സ്ഥലത്ത് കൂടിയ മാത്രം അങ്ങോട്ട് വരച്ചു. അതായത് ബാക്കിയുള്ള എല്ലാ ലോഞ്ചിറ്റ്യൂഡുകളും എല്ലാ രേഖാംശ രേഖയും സ്ട്രെയിറ്റ് ആയിട്ടാണ് വരച്ചത്. പക്ഷെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ മാത്രം ഇങ്ങനെ സിഗ്സാഗ് ആയിട്ട് വളഞ്ഞു വളഞ്ഞാ വരച്ചത്. അത് വരയ്ക്കാനുള്ള കാരണം എന്താ അറിയോ, എങ്ങനെയെങ്കിലും മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് എന്ത് ചെയ്തത് ഈ രേഖ വരച്ചത്. ഈ രേഖ പ്രധാനമായും കടന്നു പോകുന്നത് പസഫിക് സമുദ്രത്തിലൂടെയും അതേപോലെ തന്നെ ജനവാസമില്ലാത്ത കുറെ ദ്വീപുകളിലൂടെയൊക്കെയാണ്. പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് സ്ട്രേറ്റ്, ബെറിംഗ് കടലടുക്കിലൂടെയൊക്കെ വളഞ്ഞു കുളഞ്ഞിട്ടാണ് ഈ ഒരു ലൈൻ കടന്നു പോകുന്നത്. അപ്പൊ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലൈൻ എന്ത് ചെയ്യാൻ, നമ്മളെ ടൈം ഉണ്ടാക്കുന്ന ആൾക്കാർ വരച്ചുണ്ടാക്കാൻ. അങ്ങനെ ചെയ്തുകൊണ്ടുള്ള ഉപകാരം എന്താണ്, ഒരു രാജ്യത്തുള്ള ആൾക്കാർക്കൊന്നും ഈ ഒരു പ്രശ്നമില്ല, പകരം കടലിലൂടെ മീൻ പിടിക്കാൻ പോകുന്നവർക്കും കടലിലൂടെ യാത്ര ചെയ്യുന്നവർക്കും മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ. ഒരു കലണ്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പറിച്ചിങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളും, ഒരു പിന്നെ സ്ഥിരം താമസക്കാരൊന്നുമല്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിന്റെ അപ്പുറത്തും ഇപ്പുറത്തും 24 മണിക്കൂറിന് അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ മാത്രം നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ സിഗ്സാഗ് ആയിട്ട് വളഞ്ഞു വളഞ്ഞു വരച്ചത്. അപ്പൊ ഈ പ്രത്യേകതകളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിലെഴുതേണ്ടത്. മനസ്സിലായി?